ചായ എടുക്കോ? ആ, ഇത് പണ്ട് മുതലേ ഉള്ളതാ. ആദ്യമൊന്നും ഞാനത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിട്ടുണ്ട്. ഒരു നിസ്സാരമായ കാര്യമാണല്ലോ ഇതൊക്കെ. തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യം തന്നെ ഞാനും കരുതിയിട്ടുള്ളൂ. പക്ഷെ ഇന്നലെ രാത്രി ജോ, കേട്ടിടത്തോളം ഇറ്റ്സ് ഹൈ ടൈം ടു കൺസൾട്ട് എ ഡോക്ടർ. രാത്രിയിൽ തീരെ ഉറക്കം ശരിയാവുന്നില്ല എന്നാണോ? കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടാറില്ല ഡോക്ടർ. രാത്രി വല്ലാതെ ഡിസ്റ്റർബ്ഡാ. രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുന്ന സ്വഭാവം അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്ക് ഉണ്ടോ? ശ്വാസം കിട്ടാതെ സ്റ്റക്കായി പോകും ഡോക്ടർ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര ടെൻസ്ഡ് ആവും. ശരി, നിങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു അസുഖമാണ് കാണുന്നത്. ഇതിൻ്റെ എല്ലാ സിംറ്റംസും നിങ്ങളിൽ കാണുന്നുണ്ട്. ഇത് സാധാരണയായി ഒബിസിറ്റി, സ്മോക്കിംഗ്, മദ്യപാനം അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ളവരിലാണ് കാണുന്നത്. ഈ അസുഖം കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ലീപ്പ് സ്റ്റഡി എൻഡോസ്കോപ്പി എന്ന ടെസ്റ്റുകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് കൺഫേം ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ ഒരു മാസ്ക് വെച്ചിട്ടുള്ള ചികിത്സ ആണ് ആദ്യം ഉപയോഗിക്കുക. ഒരു പരിധിവരെ അതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് ചിലപ്പോൾ സർജറിയും വേണ്ടിവരും. നത്തിങ് ടു വറി. നിങ്ങൾക്ക് പഴയതുപോലെ ഉറങ്ങാൻ പറ്റും. വി വിൽ ട്രീറ്റ് യു വെൽ.